ഓരോ സഹോദരിക്കും ഒരു ചെറിയ മുറിയുണ്ടെങ്കിലും പ്രാർത്ഥന, ഭക്ഷണം, ഉല്ലാസം എന്നിവ സമൂഹമായിട്ടായിരിക്കണം. വ്രതവാഗ്ദാനത്തിന് ശേഷം ഗ്രില്ലിൽ കൂടി പോലും ഒരു സഹോദരിയും പുറം ലോകം കാണുവാൻ പാടില്ല. കറുത്ത കട്ടിയുള്ള തുണി കൊണ്ട് ഗ്രില്ല് മറച്ചിരിക്കണം. സംസാരങ്ങൾ കർശനമായി മിതപ്പെടുത്തണം. പുറം ലോകത്തിനറിയാതെയും പുറം ലോകത്തെ അറിയാതെയും അവൾ മരിച്ചവളെ പോലെയായിരിക്കണം. സ്വർഗത്തിനും ലോകത്തിനും ഇടയിൽ നിന്ന് ലോകം മുഴുവനും വേണ്ടി ദൈവത്തിന്റെ കാരുണ്യം അവൾ സദാ യാചിക്കണം. പുരോഹിതർ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ വിളിക്കനുസൃതം ലൗകിക ആകർഷണങ്ങൾക്ക് അതീതമായി നിർമ്മലരായി ജീവിക്കുവാനും അവരുടെ വാക്കുകൾ ഫലദായകമാകുവാനും വേണ്ടി അവൾ തന്റെ പ്രാർത്ഥനയും പരിത്യാഗവും വഴി പുരോഹിതരെ ശക്തിപ്പെടുത്തണം. ഇങ്ങനെയുള്ള ആത്മാക്കൾ എണ്ണത്തിൽ കുറവാണെങ്കിലും അവർ വളരെ ധീരതയുള്ളവരായിരിക്കും. ഭീരുക്കളും സ്ഥിരതയില്ലാത്തവരുമായ ആത്മാക്കൾക്ക് ഈ ഭവനത്തിൽ സ്ഥാനമില്ല. സഹോദരിമാരുടെ ഇടയിൽ മദർ, ബഹുമാനിതർ, ആദരണീയർ തുടങ്ങിയ യാതൊരു വിധത്തിലുള്ള തരംതിരിവുകളും പാടില്ല. ഈശോ ആരായിരുന്നുവെന്നും അവൻ തന്നെ തന്നെ എത്രമാത്രം താഴ്ത്തിയെന്നും ആരുമായാണ് അവൻ അടുത്തിടപഴകിയതെന്നും നമുക്കറിയാം. സഹോദരിമാരുടെ സഭാവസ്ത്രം ബാഹ്യമായ ഒരടയാളം എന്നതിലുപരി ഈശോയുടെ പീഡാനുഭവത്താലും അവൻ വഹിച്ചിരുന്ന അടയാളങ്ങളാലും തിരസ്കരണങ്ങൾ, അവഹേളനങ്ങൾ, സഹനങ്ങൾ തങ്ങളെ തന്നെ മുദ്രിതരാക്കേണ്ടതുമാണെന്ന് അനുസ്മരിപ്പിക്കുന്നതായിരിക്കണം. ഓരോരുത്തരും ഏറ്റവും ഉന്നതമായ ആത്മപരിത്യാഗത്തിനായി സ്ഥിരം പരിശ്രമിക്കുകയും സത്യമായ എളിമയെ സ്നേഹിക്കുകയും വേണം. സ്വയം കണ്ടെത്തി ഇങ്ങനെ അഗാധമായ എളിമയിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരെ നയിക്കാനുള്ള കഴിവുണ്ടായിരിക്കുകയുള്ളൂ. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് അവിടുത്തെ കാരുണ്യത്തിൽ പങ്കുകാരാകാൻ മാത്രമല്ല, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളെ മുതൽ ഒരിക്കലും അവിടുത്തെ അറിഞ്ഞിട്ടില്ലാത്ത ആത്മാക്കളെ വരെ ഗാഢമായി സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ കരുണ പകർന്നു നൽകുവാൻ കൂടിയാണ്. പ്രാർത്ഥനയും ഇന്ദ്രിയ നിഗ്രഹവും വഴി ഏറ്റവും അപരിഷ്കൃതരും അവിശ്വാസികളുമായവരുടെ ഇടയിലേക്ക് പോലും കടന്നു ചെല്ലുവാൻ മിഷണറിമാർക്ക് നമ്മൾ വഴിയൊരുക്കി കൊടുക്കണം. യുദ്ധത്തിൽ മുന്നണി പോരാളികൾക്ക് എല്ലാ സഹായവും ബലവും നൽകുന്ന പിന്നണി സൈന്യത്തിന്റെ സഹകരണമില്ലാതെ യുദ്ധം ചെയ്യുവാൻ സാധിക്കുകയില്ല. അതുപോലെ മിഷണറിമാർക്ക് നമ്മുടെ പ്രാർത്ഥനകളും പരിത്യാഗ ജീവിതവും വഴി പിന്നണി സൈന്യമായി നാം മാറണം. അതിനാൽ നാം ഓരോരുത്തരും പ്രേഷിത ചൈതന്യത്താൽ സമുന്നതരായിരിക്കണം.